മേടം രാശി അശ്വതി ഭരണി കാർത്തിക ആദ്യഭാഗം ജനിച്ചവർ. ഈ ആഴ്ച കലാകാരന്മാർക്ക് ഗുണാനുഭവം ഉണ്ടാകും. വിവാഹം അന്വേഷിക്കുന്നവർക്ക് കാര്യങ്ങൾ അനുകൂലമാകാനിടയുണ്ട്. വിവാദ രംഗങ്ങളിൽ നിന്ന് മാറി നിൽക്കുന്നതാണ് നല്ലത്. അകന്നു നിന്ന ബന്ധുജനങ്ങളുമായി രമ്യതയിലെത്തും. കുടുംബാംഗങ്ങൾ ഒത്തുചേരുന്നതിനും സാധ്യതയുണ്ട്. സർക്കാർ ആനുകൂല്യം ലഭിക്കും. ഗൃഹനിർമ്മാണം പൂർത്തിയാക്കാനാകും. സന്താനങ്ങളുടെ ആരോഗ്യകാര്യത്തിൽ ജാഗ്രത പുലർത്തണം. ജോലിസ്ഥലത്ത് ചില സമ്മർദ്ദങ്ങൾ നേരിടേണ്ടി വന്നേക്കാം. ഇടവൻ രാശി. കാർത്തിക അവസാന മുക്കാൽ ഭാഗം, രോഹിണി മകീരം ആദ്യ പകുതി. ബന്ധുക്കൾ തമ്മിലുള്ള അഭിപ്രായ ഭിന്നതകൾ രൂക്ഷമാകാതെ ശ്രദ്ധിക്കണം. സഹോദരങ്ങളുടെ ആരോഗ്യകാര്യങ്ങളിൽ ജാഗ്രത പുലർത്തേണ്ടതായി വരും. സാഹിത്യരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് അംഗീകാരം പ്രതീക്ഷിക്കാം. ഗൃഹനിർമ്മാണ കാര്യങ്ങളിലെ തടസ്സങ്ങൾ മാറിക്കിട്ടും. ചില അപ്രതീക്ഷിത ഭാഗ്യാനുഭവങ്ങൾ ഉണ്ടാകും. ആരോഗ്യ കാര്യങ്ങൾ അത്രത്തോളം ഗുണകരമാവില്ല. മിഥുനൻ രാശി. മകയിരം രണ്ടാം പകുതി, തിരുവാതിര പുണർദം ആദ്യ മുക്കാൽ ഭാഗം. ഗുണദോഷ സമ്മിശ്രമായ ആഴ്ചയായിരിക്കും മിഥുനം രാശിക്കാർക്ക്. ആരോഗ്യ കാര്യങ്ങളിൽ ചില ബുദ്ധിമുട്ടുകൾ നേരിട്ടേക്കാം. അതുകൊണ്ട് തന്നെ സാഹസിക പ്രവൃത്തികളിൽ നിന്നും വിട്ടുനിൽക്കണം. വാഹനം ഉപയോഗിക്കുന്നവർക്ക് ഈ ആഴ്ച അനുകൂലമല്ല. കൂടുതൽ ശ്രദ്ധ വേണം. ബന്ധുക്കളിൽ നിന്നും എല്ലാ കാര്യങ്ങളിലും പിന്തുണ ലഭിക്കും. വിവാദങ്ങളിൽ ജയസാധ്യത ഉള്ളതാണ്. സാമ്പത്തിക ഇടപാടുകൾ ഗുണം ചെയ്യും. പ്രതികൂല സാഹചര്യങ്ങളെ തന്ത്രപൂർവ്വം അതിജീവിക്കാനാകും. കർക്കിടകൻ രാശി. പുണർദം അവസാന കാൽഭാഗം, പൂയം ആയില്യം. ഔദ്യോഗിക ജീവിതത്തിൽ ചില ഗുണകരമായ മാറ്റങ്ങൾ ഉണ്ടാകും. തന്ത്രപരമായി പെരുമാറുന്നതിലൂടെ നഷ്ടപ്പെട്ട അധികാരം തിരിച്ചുപിടിക്കാനാകും. സന്താന ഭാഗ്യം പ്രതീക്ഷിക്കാം. ദീർഘനാളായി അലട്ടുന്ന ആരോഗ്യ പ്രശ്നങ്ങൾക്ക് വിദഗ്ധ ചികിത്സ തേടേണ്ടതായി വരും. വിദ്യാർത്ഥികൾക്ക് അനുകൂല സമയമാണ്. ഉന്നത വിദ്യാഭ്യാസ കാര്യങ്ങളിൽ ഗുണമുണ്ടാകും. കർമ്മ മേഖലയിൽ ഏറെ പുരോഗതി പ്രതീക്ഷിക്കാം. എടുത്തുചാടി തീരുമാനങ്ങൾ എടുക്കാതിരിക്കാനും പ്രവർത്തിക്കാതിരിക്കാനും ശ്രമിക്കണം. ചിങ്ങം രാശി. മകം, പൂരം, ഉത്രം ആദ്യ കാൽഭാഗം. അത്യന്തം ഊർജ്ജസ്വലമായി പ്രവർത്തിക്കാനാകും. ജീവിത പങ്കാളിയുമായി അഭിപ്രായ ഭിന്നതകൾക്ക് സാധ്യതയുണ്ട്. ഗൃഹനിർമ്മാണ പ്രവർത്തികൾക്ക് തുടക്കമിടാനാകും. വാക്കുകൾ ശ്രദ്ധയോടെ ഉപയോഗിക്കാൻ ശ്രമിക്കുക. അസ്ഥി സംബന്ധമായ രോഗങ്ങൾക്ക് വിദഗ്ധ ചികിത്സ തേടേണ്ടി വരും. ജോലി സംബന്ധമായും കുട്ടികളിൽ നിന്നും അഭിമാനകരമായ ചില അനുഭവങ്ങൾ ഉണ്ടാകും. കുട്ടികളുടെ കാര്യത്തിൽ ശ്രദ്ധ വേണം. കന്നിരാശി. ഉത്രം അവസാന മുക്കാൽ ഭാഗം, അത്തം ചിത്തിര ആദ്യ പകുതി. ഏറെക്കാലമായി തടസ്സപ്പെട്ടിരുന്ന ഗൃഹനിർമ്മാണം പുനരാരംഭിക്കാനാകും. സന്താനങ്ങളുടെ ആരോഗ്യ കാര്യത്തിൽ ജാഗ്രത പുലർത്തുക. സഹോദരനുമായി അഭിപ്രായ ഭിന്നതകൾക്ക് സാധ്യതയുണ്ട്. വിദ്യാഭ്യാസത്തിൽ തടസ്സങ്ങൾ നേരിട്ടേക്കാം. രൂക്ഷമായ വാക്കുകൾ ഒഴിവാക്കാൻ ശ്രദ്ധിക്കുക. ഗൃഹനിർമ്മാണ കാര്യത്തിൽ സാമ്പത്തിക സ്ഥിതി അനുകൂലമാകും. ചെറിയ ചില പ്രശ്നങ്ങൾ നേരിടേണ്ടി വരുമെങ്കിലും അവ പെട്ടെന്ന് തന്നെ പരിഹരിക്കാനാകും. തുലാം രാശി. ചിത്തിര രണ്ടാം പകുതി, ചോതി വിശാഖം ആദ്യ മുക്കാൽ ഭാഗം. വിദ്യാർത്ഥികൾക്ക് പഠന മികവിന് അംഗീകാരം ലഭിക്കും. സുഹൃത്തുക്കൾ മുഖേന നേട്ടങ്ങൾ ഉണ്ടാകാൻ ഇടയുണ്ട്. വിദഗ്ധ ചികിത്സയിലൂടെ ആരോഗ്യം വീണ്ടെടുക്കാൻ കഴിയും. കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് തിളങ്ങാനാകും. പുതിയ വാഹനം വാങ്ങുന്നതിനോ പഴയത് മാറ്റി വാങ്ങുന്നതിനോ ഇടയുണ്ട്. കുടുംബത്തിൽ കലഹം മാറി സന്തോഷകരമായ സാഹചര്യം കൈവരും. യാത്രാ കാര്യങ്ങൾ ഗുണകരമാകും. ഗുണദോഷ സമ്മിശ്രമായ ആഴ്ചയായിരിക്കും. വൃശ്ചികൻ രാശി. വിശാഖം അവസാന കാൽഭാഗം, അനിഴം തൃക്കേട്ട. സന്താന ഭാഗ്യം ഉണ്ടാകും. എതിർലിംഗത്തിൽപ്പെട്ടവരുമായി ബന്ധപ്പെട്ട് വിവാദങ്ങളിൽ പെടാതെ ശ്രദ്ധിക്കണം. വിവാഹ കാര്യങ്ങളിൽ അനുകൂല തീരുമാനം പ്രതീക്ഷിക്കാം. പൊതുപ്രവർത്തകർക്ക് തിരിച്ചടികൾ നേരിടാൻ ഇടയുണ്ട്. വിദ്യാർത്ഥികൾക്ക് അനുകൂല സമയമാണ്. വിദ്യാഭ്യാസ പുരോഗതി ഉണ്ടാകും. കോടതിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അനുകൂലമായി മാറും. കുടുംബത്തിലെ ശുഭകരമായ കാര്യങ്ങൾ കലഹത്തിൽ അവസാനിക്കാൻ ഇടവന്നേക്കും. അനാവശ്യ കാര്യങ്ങളിൽ ഇടപെടാതിരിക്കുന്നതാണ് ഉചിതം. ധനുരാശി. മൂലം, പൂരാണം, ഉത്രാടം ആദ്യ കാൽഭാഗം. യാത്രാവേളകളിൽ വിലപിടിച്ച വസ്തുക്കൾ നഷ്ടപ്പെടാതെ ശ്രദ്ധിക്കണം. പുതിയ സുഹൃത്ബന്ധങ്ങൾ ആരംഭിക്കാനാകും. തീർത്ഥാടക കേന്ദ്രങ്ങളിൽ സന്ദർശനം നടത്തും. ഉന്നതരുമായുള്ള ബന്ധം ജീവിതത്തിൽ വഴിത്തിരിവുണ്ടാകും. സാമ്പത്തിക ഇടപാടുകളിൽ വിജയസാധ്യത കാണുന്നു. ആത്മീയ പുരോഗതി ഉണ്ടാകും. ബന്ധുക്കളിൽ നിന്നും അനുകൂല നീക്കങ്ങൾ ഉണ്ടായിരിക്കില്ല. മകരം രാശി. ഉത്രടം അവസാന മുക്കാൽ ഭാഗം,
തിരുവോണം അവിട്ടം ആദ്യ പകുതി. ഔദ്യോഗിക ജീവിതത്തിൽ വിജയം നേടാനാകും. മേലുദ്യോഗസ്ഥരിൽ നിന്നും അഭിനന്ദനം ഏറ്റുവാങ്ങും. സ്വത്ത് തർക്കം രമ്യമായി പരിഹരിക്കാൻ സാധിക്കും. ജീവിത പങ്കാളിയുടെ വാക്കുകൾക്ക് പ്രാധാന്യം നൽകുന്നത് വഴി ഗുണഫലം പ്രതീക്ഷിക്കാം. കുടുംബത്തിൽ സമാധാന അന്തരീക്ഷം നിലനിൽക്കും. തൊഴിലുമായി ബന്ധപ്പെട്ട് ദൂരയാത്രകൾ നടത്തേണ്ടതായി വരും. പ്രവർത്തന പുരോഗതി ഉണ്ടാകും. ആഗ്രഹങ്ങൾ നിറവേറ്റുകയും അതിനായി കഠിന പ്രവർത്തനങ്ങൾ നടത്തേണ്ടതായും വരും. നല്ല കാര്യങ്ങൾക്ക് വേണ്ടി യത്നിക്കും. മറ്റുള്ളവരുടെ അഭിനന്ദനത്തിന് പാത്രമാകും. കുംഭൻ രാശി. അവിട്ടം രണ്ടാം പകുതി ചതയം പോരുരുട്ടാതെ ആദ്യ മുക്കാൽ ഭാഗം. കലാരംഗത്ത് മികവ് പ്രകടിപ്പിക്കാൻ സാധിക്കും. പുതിയ ഗൃഹോപകരണങ്ങൾ വാങ്ങുന്നതായിരിക്കും. സാങ്കേതിക വിഷയങ്ങളിൽ കൂടുതൽ അറിവ് നേടാൻ സാധിക്കും. വിദ്യാഭ്യാസ പുരോഗതി ഉണ്ടാകും. പ്രവർത്തന രംഗത്തും ഗുണസാധ്യതയാണ് കാണുന്നത്. പാഴ്ചെലവുകൾ ഒഴിവാക്കാൻ ശ്രമിക്കണം. കുടുംബത്തിൽ അതിഥികളെ പ്രതീക്ഷിക്കാം. ആരോഗ്യ കാര്യങ്ങളിൽ അല്പം ശ്രദ്ധ വേണ്ട സമയമാണ്. മീനൻ രാശി. പൂരുരുട്ടാതി അവസാന കാൽഭാഗം ഉത്രട്ടാതി രേവതി. ജീവിത പങ്കാളി മൂലം മികച്ച നേട്ടങ്ങൾ ഉണ്ടാകും. ബന്ധുജനങ്ങളുടെ സഹായം എല്ലാ കാര്യത്തിലും ഉണ്ടാകും. ഇത് മാനസികമായി നിങ്ങൾക്ക് ഏറെ ഉണർവ് നൽകും. സന്താനങ്ങളുടെ വിവാഹം വിവാഹ കാര്യങ്ങളിൽ അനുകൂല നീക്കം പ്രതീക്ഷിക്കാം. ഗുരുതുല്യരായവരുടെ സഹായം ലഭിക്കും. സാമ്പത്തിക ഇടപാടുകൾ വിജയകരമാകും. ഈശ്വര പ്രാർത്ഥന നല്ലപോലെ വേണ്ടതുണ്ട്.